കഫമില്ലാത്ത ചുമയ്ക്കുള്ള നാടൻ മരുന്നുകൾ. വില്ലൻ ചുമ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ ചില നാടൻ മരുന്നുകൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ചുമ വിട്ടുമാറാതെ വിഷമിക്കുന്നവർക്കും കഫക്കെട്ടല്ലാതെ ചുമയുള്ളവർക്കും ഉപയോഗിക്കാവുന്ന ഒരു മരുന്നാണിത്. ചുമ വന്നാൽ ജീവിതരീതിയിൽ തന്നെ മാറ്റങ്ങൾ വന്നേക്കാം. ചുമ മൂലം തലവേദന, തൊണ്ടവേദന, തൊണ്ട ചോറിച്ചിൽ, ഇങ്ങനെ പലതും. എങ്ങനെയാണ് മരുന്നുകൾ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം കുറച്ച് ബദാം എടുത്ത് 1 കപ്പ് വെള്ളത്തിൽ കുതിർത്തുക. ഒരു രാത്രി മുഴുവനും ഇങ്ങനെ വെക്കണം. രാവിലെ ഇതിന്റെ തൊലി മാറ്റിയെടുക്കണം. തൊലി മാറ്റിയ ശേഷം ബദാം ഉടച്ചരച്ചെടുക്കുക. പിന്നെ കുറച്ച് വെണ്ണയും പഞ്ചസാരയുമാണ് വേണ്ടത്. ഒരു പാത്രത്തിൽ അരച്ച ബദാമും വെണ്ണ 1 ടേബിൾ സ്പൂൺ, പഞ്ചസാര 2 ടേബിൾ സ്പൂൺ ഇവ ചേർത്ത് നന്നായി ഇളക്കുക. ദിവസവും രാവിലെയും രാത്രിയും കഴിക്കുകയാണെങ്കിൽ ചുമയ്ക്ക് ആശ്വാസം ലഭിക്കും. രണ്ടാമത്തെ മരുന്നിനായി കുറച്ച് തുളസിയില, ചതച്ച ഇഞ്ചി, തേൻ എന്നിവയാണ് വേണ്ടത്. ഒരു പാനിൽ കുറച്ച് വെള്ളമൊഴിച്ച് 10 മിനിറ്റ് തിളപ്പിക്കുക. ഇതിലേക്ക് കുറച്ച് തുളസിയിലയും ഇഞ്ചി ചതച്ചതും കൂടി ഇടുക. 5 മിനിറ്റ് കൂടി തിളപ്പിക്കുക. ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കുക. ഇതിലേക്ക് 1 സ്പൂൺ തേൻ ചേർക്കുക. നന്നായി ഇളക്കുക. കഴിക്കുക. ദിവസവും ഇത് 2-3 പ്രാവശ്യം കുടിക്കണം. ചുമ മാറിക്കിട്ടും, ഉറപ്പ്. മൂന്നാമത്തെ മരുന്ന്. 1 ഗ്ലാസ് ചൂടുവെള്ളം, അതിൽ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കരംസീഡ് പൗഡർ ഇട്ട് നന്നായി ഇളക്കുക. കുടിക്കുക. ഇത് ദിവസവും 2 തവണ കുടിക്കണം. വിട്ടുമാറാത്ത വില്ലൻ ചുമയ്ക്ക് ആശ്വാസമാകുമെന്ന് ഉറപ്പാണ്. കൂടുതൽ ആരോഗ്യവാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഹെൽത്ത് ആൻഡ് ഗ്ലോ.